Hi friends, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എയർപ്ലെയിൻ മോഡ് ഓൺ ആക്കിയിട്ടുണ്ട് എങ്ങനെ നമുക്ക് നെറ്റ് ഉപയോഗിക്കാമെന്നാണ്. അതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ നെറ്റ് ഓൺ ചെയ്യുക. അതുപോലെ തന്നെ എയർപ്ലെയിൻ മോഡും ഓൺ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ നെറ്റ് ഓഫാണ്. അതുപോലെ തന്നെ എല്ലാ മൊബൈൽ ഫെസിലിറ്റീസും ഇപ്പോൾ ഓഫാണ്. നമുക്ക് നെറ്റ് ഓൺ ചെയ്യണമെങ്കിൽ നമ്മൾ ഡയലർ പാഡിൽ പോവുക. ടൈപ്പ് ചെയ്യുക ***4636****. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓപ്ഷൻ കിട്ടും. ഇനി നമ്മൾ ഫോൺ ഇൻഫർമേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ മൊബൈൽ റേഡിയോ പവർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ നെറ്റ് ഓൺ ആയിരിക്കുകയാണ്. എയർപ്ലെയിൻ മോഡിൽ തന്നെയാണ് ഫോൺ. ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾക്ക് എയർപ്ലെയിൻ മോഡിലുണ്ട് ഡേറ്റ ഓൺ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.